സോലോ കേസ് അപ്പോൾ നമ്മൾ ഒന്നും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ലീക്സിന് അപ്ഡേറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളിന്ന് വൈകിയാണ്, അത് എല്ലാവർക്കും അറിയാം, നമ്മുടെ 2 നൈറ്റ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ടുപോലെ തന്നെ നമ്മുടെ ഏഞ്ചലിക് പാൻറ്റ് വരുന്നുണ്ടോ, സത്യമാണോ അല്ലയോണോ ഗേസ്? അപ്പോൾ അതായിരിക്കും ഗേസ് ഇന്നത്തെ വീഡിയോ. അതേപോലെ തന്നെ അതാണ് ഇന്നത്തെ വീഡിയോ ഗേസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൂടുതലൊന്നും ലേഗ് അടിപ്പിക്കില്ല, നമുക്ക് സ്ട്രെയിറ്റ് വീഡിയോയിലേക്ക് പോവാം. Better with the fake love, but the gun in my brain gon' bang on. Better with the drama, gotta grieve for my mama 'cause ഗൈസ് ഈ ഇടയ്ക്ക് പറയുമ്പോൾ ഇന്നലെ വന്ന നമ്മുടെ ആർട്ടിക് ബ്ലൂ, അതേപോലെ തന്നെ മിനിയാന്ന് വന്ന പോക്കറുടെ സമയത്ത് നമ്മൾ 2 നൈറ്റ് അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നല്ല ഗൈസ്, നമുക്കെല്ലാം അറിയായിരുന്നു. പക്ഷേ കുറച്ച് സീനുണ്ടായിരുന്നു ഗൈസ്. വേറൊന്നല്ല ഗൈസ്, ഉറക്കമായിരുന്നു ഗൈസ്. അപ്പോൾ ഉറക്കം വന്നു, അതാണ് ഗൈസ് കാരണം. എന്താ പറഞ്ഞാൽ മിനിയാന്ന് നമ്മുടെ പോക്കർ വന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ് ഒന്ന് കണ്ണടയ്ക്കാൻ വേണ്ടിട്ടൊന്ന് ഗൈസ്. പിന്നെ രാവിലെ 6 മണിക്കാണ് ഗൈസ് എണീച്ച്. അതേപോലെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ എന്തായാലും ഉറങ്ങില്ല, അല്ലാതെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ അതിലും കുറച്ച് ട്വിസ്റ്റ് ഉണ്ടായി. വേറെ നല്ല ഗൈസ്, അലാറമിൻ്റെ റിംഗ് ട്യൂണ് മാറ്റിയില്ല, അതേപോലെ തന്നെ സൗണ്ടും കൂട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് അമ്മായൊരു സീൻ. അപ്പോൾ ഇന്ന് എന്തായാലും ഉറക്കം ഒഴിച്ച് ചെയ്യാൻ വിചാരിച്ചു ഗൈസ്. എന്തായാലും ഉറങ്ങുമ്പോൾ ഒരു 1 മണിയൊക്കെ ആവും. എന്നാലും ഇന്നലെ മിനിയാന്ന് ആ ഒരു സീൻ ആയതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ്സ് എന്താ ഗൈസ്, നമ്മുടെ ഏഞ്ചലിക് പാൻറ്റ് റിട്ടേൺ വരുന്നുണ്ടോ ഗൈസ്? വിചാരിക്കേണ്ട ഫേക്ക് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അന്നാളിൽ ഞാൻ വീഡിയോ ഇട്ടപ്പോഴും എൻ്റെ PM ഫ്രണ്ട്സൊക്കെ പറഞ്ഞത് ഫേക്ക് അല്ലേ കാര്യങ്ങളൊക്കെ ഗൈസ്. അപ്പോൾ ഫേക്ക് അല്ല. അപ്പോൾ ഗൈസ് എപ്പോഴാണ് വരിക വെച്ചാൽ നാളെയാണ് ഗൈസ് വരുന്നത്. നമ്മുടെ ഒക്ടോബർ 4 തൊട്ട് നമ്മുടെ ഒക്ടോബർ 10 വരെ നീണ്ടു നിൽക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഇവൻ്റാണ് ഗൈസ്. ജസ്റ്റ് ഇപ്പോൾ അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു നിമിഷം വരെ, ഈ 2 മണിക്കൂർ 3 മണിക്കൂർ ഈ സമയം വരെ ഗൈസ്, ഈ ഒരു ഫിക്സ്ചർ വെച്ച് നമുക്ക് പൂരം നടത്താം ഗൈസ്. അമ്മാരി ആൾക്കാരാണ് ഗൈസ് ഇതിനെ പറ്റി കാര്യങ്ങൾ ലീക്സും കാര്യങ്ങളൊക്കെ വിടുന്നത്. പുതിയ ആൾക്കാരൊക്കെയാണ് ഗൈസ് ഇതിനെപ്പറ്റി ലീക്കും കാര്യങ്ങളൊക്കെ വിടുന്നത്. അമ്മാരിയാണ് ഗൈസ് ഈ ഒരു ഐറ്റം. എന്നല്ല, ഏഞ്ചലിക് പാൻറ്റ് വന്നിട്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ നിറയെ ദിവസമായി. അതേപോലെ തന്നെ ഉള്ളവരും പറഞ്ഞാൽ ഒരു 97% പേർക്ക് ഉണ്ടാവില്ല, ഒരു 3% പേർക്ക് ഉണ്ടാവുള്ളൂ ഈ ഒരു ഏഞ്ചലിക് പാൻറ്റ്. അതുകൊണ്ട് തന്നെ ഭയങ്കര റെയറാണ് ഗൈസ് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ. ഇപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് ആ വീഡിയോയിൽ നമ്മൾ ഹൈലൈറ്റ്സ് ആയിട്ട് നമ്മുടെ പാൻറ്റ് തന്നെയാണ് ഗൈസ് അവർ കൊടുത്തിരിക്കുന്നത്. ഒരു UP ലെവലായിട്ടുള്ള പാൻറ്റാണ്, എല്ലാവർക്കും തന്നെ അറിയാം ഗൈസ്. ഒരു ലെജൻഡറി ആയിട്ടുള്ള പാൻറ്റാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇവൻറ്റ് സെക്ഷൻ ഇങ്ങനെ ആയിരിക്കും എന്നാണ് ഗൈസ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ഗൈസ്. നമുക്ക് എല്ലാവർക്കും അറിയാം, എങ്ങനത്തെ വിഷയായാലും ദീപാവലി വിഷയായാലും എങ്ങനത്തെ വിഷയായാലും ഈ ഒരു രീതിക്കാണ്. ഇപ്പോൾ നമ്മുടെ ഏഞ്ചലിക്ക് വിഷയമാണ് ഗൈസ് ഈ ഒരു വിഷിൻ്റെ പേര്, ഇല്ലെങ്കിൽ ഇവൻറ്റിൻ്റെ പേര്. അപ്പോൾ ഇവൻറ്റിൽ ഈ ഒരു ഡൈനോ ബണ്ടിൽ ഉണ്ടാവും തോന്നുന്നു ഗൈസ്, ഏഞ്ചൽ ഡൈനോ ബണ്ടിൽ. അപ്പോൾ ഈ ഡൈനോ ബണ്ടിലിനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നമ്മൾ വീഡിയോയിലൊക്കെ ഈ ഒരു ബണ്ടിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എത്രാമത്തെ വീഡിയോ ആണെന്ന് എനിക്ക് അത്ര വലിയ കൺഫേം അല്ല ഗൈസ്. അപ്പോൾ നമ്മൾ പണ്ടത്തെ വീഡിയോയിലൊക്കെ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡൈനോ ബണ്ടിലും നമ്മുടെ ഈ ഒരു ഇവൻറ്റിൽ ഇൻക്ലൂഡ് ആക്കുന്നതാണ് ഗൈസ് തോന്നുന്നത്. പിന്നെ നിങ്ങൾ നേരത്തെ കണ്ട ഒരു ലെജൻഡ് ആയിട്ടുള്ള ഗ്ലൂ വാൾ ഗൈസ്, അത് ഒരു 4 മാസമായി തോന്നുന്നു നമ്മുടെ ഫ്രീ ഫയർ എന്ന നമ്മുടെ ഇന്ത്യൻ സെർവറിൽ പെൻഡിങ് ആകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ നമ്മുടെ ഫ്രീ ഫയർ മെല്ലെ ഇന്ത്യൻ സെർവർ ഫ്രീ ഫയർ ഒഫീഷ്യൽസ് മെല്ലെ ഒന്ന് റോൾ ചെയ്തു എന്നാണ് ഗൈസ് നമുക്ക് കിട്ടിയ അറിവ്. അപ്പോൾ റോൾ ചെയ്ത് പറയുമ്പോൾ വേറെ സെർവറിലേക്ക് ഇട്ട് അവന്മാർ സീനാക്കി, ആ ഒരു രീതിക്കാണ് ഗൈസ് നമുക്ക് അറിഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല. നാളെ എത്ര മണിക്കാണ് വരുന്നത് വെച്ചു ഗൈസ്? നാളെ ഒന്നില്ലെങ്കിൽ രാവിലെ 8 മണിക്ക്, ഇല്ലെങ്കിൽ ഇന്ന് രാത്രി 12 മണിക്ക്, പുലർച്ചെ 12 മണിക്ക്, ഇല്ലെങ്കിൽ വൈകുന്നേരമല്ല ഉച്ചയ്ക്ക് 12 മണിക്ക്, ആ രീതിക്കായിരിക്കും ഗൈസ് വരുന്നത്. എന്തായാലും നാളെ വരും ഗൈസ്, കൺഫേം ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രീ ഫയർ ഒഫീഷ്യലായി തന്നെ വിട്ട ലീക്ക് ആയതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഇത്ര തറപ്പിച്ച് പറയുന്നത് ഗൈസ്. ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട്. ഡേറ്റ് എപ്പോഴാണ് ചോദിച്ചാൽ ഒക്ടോബർ 4 തൊട്ട് ഒക്ടോബർ 10 വരെ നീണ്ടു നിൽക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഇവൻ്റാണ് ഗൈസ്. ഈ ഇടയ്ക്ക് വീക്കിലി എടുക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഇല്ല ഗൈസ്. എന്താ പറഞ്ഞാൽ 6 ദിവസമേ ഉള്ളൂ. അപ്പോൾ 7 ദിവസം ഉണ്ട് പറഞ്ഞാൽ നമുക്ക് വീക്കിലി എങ്കിലും എടുക്കാമായിരുന്നു. അപ്പോൾ ആ ഒരു ചാൻസ് കൂടി അവന്മാരെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ എത്ര ഉള്ളൂ ഫ്രണ്ട്സ്, ആണ് വീഡിയോസ് വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ അറിയുന്ന വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഫ്രണ്ട്സിലേക്ക് ഒന്ന് പറഞ്ഞ് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ എന്തെങ്കിലും മെസ്സേജ് അയക്കാണ്ട് വന്നാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി ഗൈസ്. ഓക്കെ, ബൈ, ടേക്ക് കെയർ, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. It's my life, it's now or never, but I ain't gonna leave.